Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Ram. Hare Krishna. Hare Krishna, Hare Krishna Mataji. മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 9ാമത്തെ ഇതിലേക്ക് കടക്കുന്നു. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച ശ്ലോകം, ആ ശ്ലോകങ്ങൾ ചൊല്ലാൻ റെഡി ആയിട്ടുള്ളവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഇതുവരെ നമ്മൾ പഠിച്ച ശ്ലോകങ്ങൾ ഇപ്പൊ 8 ശ്ലോകങ്ങളോളം പഠിച്ചു. പുസ്തകമുള്ളവർ നോക്കി ചൊല്ലിയാൽ മതി. ആ ശ്ലോകം രാജി മാതാജി ആദ്യത്തെ 3 ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. വാജോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വോ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാം യോ വിഷഹേദധീര സർവാവവേവാം ഹൃദിവീം സശിഷ്യാത്. ശ്ലോകം 2. അത്യാഹാരപ്രയാസച്ച പ്രജൽപോ നിയമാഗ്രഹ ജനസങ്കൽച്ച ജൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. ശ്ലോകം 3. ഉത്സാഹിനിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധിതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. വിജയനാണ് മാതാജി, ബാക്കി 3 വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 4. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി പുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ഹരേ കൃഷ്ണ. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിതേദാദീശാസ്തി ചേത് പ്രണതിബിഞ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ നിന്ദാദിശൂന്യ ഹൃതമീപ്ത സങ്കലപ്യ. ശ്ലോകം 5. ദൃഷ്ടൈ സ്വഭാവ ജനിതൈർ വപുഷശ്ച ദോഷൈർന പ്രാകൃതത്വമിഹ ഭക്ത ജനസ്യ പശ്ചേത് ഗംഗാംബസാനാം ഗലു ബുദ്ബുധ ഫേന ഭംഗേർ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അനിത മാതാജി ഹാൻഡ് റൈസ് ചെയ്തിരുന്നല്ലോ, ഇപ്പൊ കാണുന്നില്ല. അനിത മാതാജി ബാക്കി 2 കൂടെ ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ഹരേ
കൃഷ്ണ മദർ. ഹരേ കൃഷ്ണ. ശ്ലോകം 7. സ്യാത് കൃഷ്ണ നാമ കാരിതാദി സിതാപി വിദ്യ പിത്തോപതപ്ത രസനസ്യ ന രോജികാനോ കിദ്വാദരാന്തനുദിനം ഖലു സൈവ ജുഷ്ട സ്വാദിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രേ. ശ്ലോകം 8. തന്നാമരൂപചരിതാദി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയതകിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 8 ശ്ലോകങ്ങൾ കണ്ടു. ആദ്യത്തെ 7 ശ്ലോകങ്ങൾ വൈദി സാധന ഭക്തി, ഭക്തിക്ക് തിരസ്കരിക്കേണ്ട 2 ശ്ലോകങ്ങൾ, ആദ്യത്തെ 2 ശ്ലോകങ്ങൾ ഭക്തിയിൽ സ്വീകരിക്കേണ്ട ശ്ലോകങ്ങൾ നമ്മൾ 3 തൊട്ട് 7 വരെ കണ്ടു. 8ാമത്തെ ശ്ലോകമാണ് രാഗാനുഗ സാധന ഭക്തി. അപ്പൊ ഇതുവരെ നമ്മൾ സാധനാ ഭക്തിയാണ് കണ്ടത്. ഒന്ന് വൈദി സാധനാ ഭക്തി, രണ്ടാമത്തത് രാഗാനുഗ സാധനാ ഭക്തി. വൈദി സാധനാ ഭക്തിയും രാഗാനുഗ സാധനാ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വൈദി സാധനാ ഭക്തി നമ്മൾ നിയമങ്ങൾ പാലിച്ച് വേദങ്ങൾ പറഞ്ഞ പോലെ നമ്മളുടെ ഗുരുക്കന്മാര് പറഞ്ഞു തരുന്നതനുസരിച്ച് ചെയ്യുന്നു. എന്നാൽ രാഗാനുഗ സാധനാ ഭക്തിയില് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ട് ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ് രാഗാനുഗ സാധനാ ഭക്തി. എന്നാൽ ഇതും സാധന തന്നെയാണ്. ഇനി അടുത്തത് നമ്മൾ 9 തൊട്ട് 11 വരെ ഉള്ളത് ഭാവഭക്തിയും പ്രേമഭക്തിയിലെയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോ ഭാവഭക്തിയും പ്രേമഭക്തിയുമാണ് 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകങ്ങൾ. വൈദി സാധനാ ഭക്തി നമ്മൾ കണ്ടു. 7ാമത്തെ പാഠവും 8ാമത്തെ പാഠവും നമ്മൾ കണ്ടു. അപ്പൊ 9ാമത്തേത് ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ ശ്രേണിയാണ് പറയുന്നത്. പാഠം 9 ഭഗവാന്റെ സൃഷ്ടിയുടെ വിവിധ മേഖലകളുടെ ശ്രേണിയെ വിവരിക്കുന്നു. രാധാകുണ്ഡത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമായി കണക്കാക്കുന്നു. അപ്പോ ഏതാണ് ഓരോ ധാമും, ഇതിലെ ഏറ്റവും ശ്രേണി ഏതിനാണ് ഏറ്റവും ഉയർന്ന സ്ഥലം ഏതാണ്? ഓരോ സ്ഥലം അനുസരിച്ച് അതിന്റെ ഹൈറാർക്കിയാണ് പറയുന്നത്. ഈ സ്ഥലത്തെക്കാളും വലുതാണ് അടുത്ത വേറൊരു സ്ഥലം, ആ സ്ഥലത്തെക്കാളും ഉന്നതമായ സ്ഥലം ആണ്. അപ്പൊ എല്ലാത്തിന്റെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് രാധാകുണ്ഡമാണെന്ന് കാണുന്നു. അപ്പൊ ആ ഓരോ സ്ഥലങ്ങളുടെ വിവിധ മേഖലകളുടെ ശ്രേണിയെ കുറിച്ചാണ് 9ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ജനിതോ വരാ മധുപുരീ തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമനാത് തത്രാഭിഗോവർധനാ രാധാകുണ്ഡമിഹാപി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതതേ സേവാം വിവേകീനകാഃ. അപ്പൊ ഇവിടെ പറയുന്നത് വൈകുണ്ഠാജനിതോ വരാ മധുപുരീ തത്രാഭിരാസോത്സവാത്. അപ്പോ വൈകുണ്ഠാജനിതോ വരാ മധുപുരീ തത്രാഭിരസോത്സവ. വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമാണ് മധുപുരി. വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടം ഏതാണ്? മധുര. കാരണം എന്താണ്? ജനിതോ വര, അവിടെയാണ് ഭഗവാൻ ജനിച്ചത്. ജനിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷനായത്. നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യൻ ജനിക്കുന്ന പോലെ ജനിച്ചു മരിച്ചു എന്ന് പറയില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ജനനം ജന്മകർമാചമേ ദിവ്യമാണ്. ഭഗവാൻ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും പോലെയാണ്. ഭഗവാൻ മരിക്കുന്നില്ല, ജനിക്കുന്നില്ല. ഭഗവാൻ അവിടെ പ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. അപ്പോ വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമായ സ്ഥലമാണ് മധുരാപുരി. കാരണം അവിടെയാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. അതിലും ഔന്നിത്യത്തില് എവിടെയാണ്? അതിലും ഔന്നിത്യത്തിൽ നിൽക്കുന്നതാണ് വൃന്ദാവനം, വൃന്ദാരണ്യം.
വൃന്ദാരണ്യമുദാരി പാണിരമണാത് തത്രാപി ഗോവർദ്ധനാത്. അപ്പൊ അതിലും ഔന്നിത്യത്തിൽ നിൽക്കുന്നതാണ് വൃന്ദാവനം. എന്തുകൊണ്ടാണ് വൃന്ദാവനം ഔന്നിത്യത്തിൽ നിൽക്കുന്നത്? ഭഗവാന്റെ രസം, എല്ലാ രാസലീലകൾ നടന്നതെല്ലാം വൃന്ദാവനത്തിലാണ്. അപ്പോ വൃന്ദാവനമാണ്. വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമാണ് മധുര, മധുരാപുരിയേക്കാൾ ഉത്കൃഷ്ടമാണ് വൃന്ദാവനം. ഇനി അതിലും തത്രാപി, അതിനേക്കാളും ഉത്കൃഷ്ടമായ സ്ഥലമാണ് ഗോവർദ്ധനം. ഗോവർദ്ധനം, ഗോവർദ്ധനം എന്തുകൊണ്ടാണ് ഗോവർദ്ധനം? കാരണം ഭഗവാൻ ഗോവർദ്ധനത്തെ തന്റെ കൈകൊണ്ട് പൊക്കിയത് ഈ ഗോവർദ്ധന മലയാണ്. ഗോവർദ്ധനത്തെയാണ് ഭഗവാൻ തന്റെ കൈകൊണ്ട് ഉയർത്തിയത്. അതിലും വലുത് ഏതാണ്? ഗോവർദ്ധനത്തിനേക്കാൾ വലുത് രാധാകുണ്ഠമിഹാപി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാ. രാധാകുണ്ഠം, രാധാകുണ്ഠം, കാരണം രാധാകുണ്ഠത്തില് ഭഗവാന്റെ പ്രേമം കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് രാധാകുണ്ഠമാണ് ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് എത്ര സ്ഥലങ്ങൾ പറഞ്ഞു? ഇപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? വൈകുണ്ഠം, വൈകുണ്ഠം, മധുര, മധുരാപുരി, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ട്. രാധാകുണ്ട്. അതെ. അപ്പോ വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമാണ് മധുരാപുരി, മധുരാപുരിയേക്കാൾ ഉത്കൃഷ്ടമാണ് വൃന്ദാവനം, അതിലും വലുതാണ് ഗോവർദ്ധനം. അപ്പൊ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് രാധാകുണ്ഠം. മധുര എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലം ആത്മീയമായി വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠമായത് കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ കാരണം വൃന്ദാവനം അതീന്ദ്രിയ വനമാണ്. വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠം ഏതാണ്? ഗോവർദ്ധന മലയാണ്. കാരണം ഇത് ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യമായ കൈകൊണ്ട് ഉയർത്തിയതാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ വിവിധ സ്നേഹപരമായ വിനോദങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ്. കൂടാതെ എല്ലാറ്റിനും ഉപരിയായി അതിശ്രേഷ്ഠമായത് ശ്രീ രാധാകുണ്ഠം പരമോന്നതമായി നിലനിൽക്കൊള്ളുന്നു. കാരണം ഇത് ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ അമൃത പ്രേമത്താൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഗോവർദ്ധന മലയുടെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദിവ്യമായ രാധാകൃഷ്ണനെ സേവിക്കാൻ മനസ്സില്ലാതെ ആ ബുദ്ധിമാനായ വ്യക്തി എവിടെയാണ്? അതാണ് അവസാനത്തെ. കുര്യാദസ്യ വിരാജതോ ഗിരിതതേ സേവാം വിവേകീനക. അതായത് ബുദ്ധിമാനായ വ്യക്തി ഈ രാധാകുണ്ഠം ഇത് അറിഞ്ഞിട്ട് ഈ രാധാകുണ്ഠം ഗോവർദ്ധന മലയുടെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദിവ്യമായ രാധാ കൃഷ്ണനെ സേവിക്കാൻ മനസ്സില്ലാത്ത ബുദ്ധിമാനായ വ്യക്തി എവിടെയാണ് എന്നുള്ള ചോദ്യമാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ പറഞ്ഞ 5 സ്ഥലങ്ങളും ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. ആദ്യത്തത് വൈകുണ്ഠം. വൈകുണ്ഠം എന്ന് പറയുന്നത് എവിടെയാണ്? ആത്മീയ ലോകത്തിലാണോ ഭൗതിക ലോകത്തിലാണോ വൈകുണ്ഠം? ആത്മീയ ലോകത്തിൽ. ആത്മീയ ലോകത്തിൽ മാതാജി. ആത്മീയ ലോകം, ഭഗവാന്റെ സൃഷ്ടിയിൽ ആത്മീയ ലോകത്തിന്റെ വലിപ്പം എത്ര വരും? ഭൗതിക ലോകം വെച്ച് നോക്കുമ്പോ ആത്മീയ ലോകം എത്രയുണ്ട്? എത്രയായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? 4 എത്ര ഭാഗമാണ് ആത്മീയ ലോകം? 4 എത്ര ഭാഗമാണ് ഭൗതിക ലോകം? 4 by 4. മുക്കാൽ ഭാഗം, 3/4 മുക്കാൽ ഭാഗമാണ് ആധ്യാത്മിക ലോകം അല്ലെ? ആധ്യാത്മിക ലോകം ഭഗവാന്റെ സൃഷ്ടിയുടെ മുക്കാൽ ഭാഗവും ആധ്യാത്മിക ലോകമാണ്. ഭൗതിക ലോകം ആകെ 4 1 ഭാഗമേ ഉള്ളൂ. അത് ഉദാഹരണമായിട്ട് പറയുന്നത് ഇപ്പൊ ഒരു ജയിലാണോ വലുത് അതോ ആ ജയിലിൽ നിൽക്കുന്ന നഗരമാണോ വലുത്? നഗരമാണ് വലുത്. അപ്പോ ആ നഗരത്തിൽ ഒരു ചെറിയ ഒരു ജയിൽ പോലുള്ള സ്ഥലമാണ് നമ്മളുടെ ഈ ആധ്യാത്മിക ഭൗതിക ലോകം അല്ലെ? ദുഃഖാലയം, അശാശ്വതം. നമ്മളെല്ലാരും ജയിലിലാണ് താമസിക്കുന്നത്. ഈ ജയിലില്
ജയിൽ കീപ്പറായിട്ട് ജയിലറായിട്ട് നിൽക്കുന്ന ആരാണ്? ഈ ഭൗതിക ലോകത്തില് ജയിലില് കീപ്പറായിട്ട് നമ്മളെല്ലാം ഇവിടെ നോക്കുന്നത് ഭഗവാൻ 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 ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഭഗവാൻ ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. ആർക്കാണ്? ഗുരു അല്ല, ഈ ഭൗതിക ലോകത്ത് നമ്മളെല്ലാം തെറ്റ് ചെയ്താൽ നമ്മളെ ശിക്ഷിക്കാനായിട്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആരെയാണ്? ഇത് ഏത് ധാം എന്നാണ് ഈ ഭൗതിക ലോകത്തെ വിളിക്കുന്നത്? ആ ഗോലോക ചാട്ടം ഒന്ന് ഓർത്തു നോക്കിയേ. നമ്മൾ താമസിക്കുന്ന ഈ ഭൗതിക ലോകത്തിന് എന്ത് ധാം എന്ന് പറയും? ആ ഗോലോക സൗമ്യ മാതാജി കറക്റ്റ് ആയിട്ട് പറഞ്ഞു. പറഞ്ഞോളൂ പ്രഭു. ദുഃഖാലയം. ദുഃഖാലയം ആരാണ് ഇത് നോക്കുന്നത്? നമ്മളെല്ലാം നമുക്ക് നല്ല അടി തരുന്നത് ആരാണ്? നമ്മൾ ഓരോ തെറ്റ് യമരാജൻ. അല്ല, യമരാജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷമാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഈ ഭൗതികതയിൽ പെട്ടുപോകുന്ന ആര് കാരണമാണ്? അതായത് ദുർഗാദേവിയാണ്. ഇത് ദേവീധാമമാണ് അല്ലെ? നമ്മൾ താമസിക്കുന്നത് ദേവീധാമത്തിലാണ്. ഇപ്പൊ ദേവീധാമത്തില് ദുർഗാദേവിയാണ് ഈ ജയിലിന് ജയിലറായിട്ട് നിൽക്കുന്നത്. ജയിൽ കീപ്പറായിട്ട് നിൽക്കുന്നത് ദുർഗാദേവിയാണ്. അപ്പൊ നമ്മളെല്ലാം പെർഫെക്റ്റ് ആയാലേ ദുർഗാദേവി നമ്മളെ അങ്ങോട്ട് പറഞ്ഞു വിടൂ. അപ്പം ചെക്ക് ചെയ്യും, നമ്മളെ ടെസ്റ്റ് ചെയ്യാണ്. ഈ ജയിലിൽ കിടന്നിട്ട് നല്ല നടപ്പ് ആണോ, അതോ ഇവിടെയും പഴയ സ്വഭാവമാണോ? നല്ലതാണെന്നുണ്ടെങ്കിൽ ശരി, മായ നമ്മളെ വിട്ട്. അതാണ് നമ്മൾ ഓരോ സ്റ്റെപ്പിലും വരുമ്പോ ശ്രദ്ധ, സാധുസംഗ, ഭജന, ക്രിയ, അനർത്ഥ നിവൃത്തി, ഓരോ സ്റ്റെപ്പിൽ വരുമ്പോഴും നമ്മളെ മായ ഒരുപാട് പരീക്ഷിക്കും. നമ്മൾ അത്രയും ഭഗവാന് സമർപ്പിതമായിട്ട് പോകുന്നത് കണ്ട് ഭഗവാന് കാരുണ്യം തോന്നിയാൽ പയ്യെ മായ നമ്മളിൽ നിന്ന് മാറി മാറി വരും. അപ്പൊ നമ്മളെ ടെസ്റ്റ് ചെയ്യാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളവരെ മാത്രമേ ഇവിടുന്ന് അങ്ങ് ആധ്യാത്മിക ലോകത്തിൽ വിടുകയുള്ളൂ. അപ്പോ വൈകുണ്ഠം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകമാണ്. വൈകുണ്ഠത്തിൽ ഏതൊക്കെ തരം മുക്തികളാണുള്ളത്? ഭക്തിരസാമൃത സിന്ധു ക്ലാസ് അറ്റൻഡ് ചെയ്തവര് കുറെ പേരുണ്ടല്ലോ. എത്ര തരം മുക്തിയാണ് നമുക്കുള്ളത്? നമ്മള് മുക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് ആധ്യാത്മിക ലോകത്ത് പോകുമ്പോ പല സ്ഥലങ്ങളിലായിട്ട് പല രീതിയില് ലിബറേഷൻ, പല ടൈപ്പ് ലിബറേഷൻ ഉണ്ട്. അത് ഏതൊക്കെയാണ്? ബ്രഹ്മലോകം, സ്വർഗലോകം, അല്ല, സായുജ്യമുക്തി ഇപ്പൊ ആരോ പറഞ്ഞു. ഓക്കെ. അപ്പൊ എന്താണ്? ഒന്ന് സായുജ്യ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആധ്യാത്മിക ലോകത്തിലോ വൈകുണ്ഠത്തിലോ ഒന്നും പോകാൻ സാധിക്കില്ല. നമ്മൾ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുന്നതാണ് സായുജ്യമുക്തി. സാരൂപ്യ, പിന്നെന്താണ്? സാലോക്യ, സാഷ്ടി, പിന്നെ സാമീപ്യ. ഈ 4 എണ്ണമാണ് വൈകുണ്ഠ ലോകത്തിൽ പോകുമ്പോൾ വരുന്നത്. ഒന്നെങ്കിൽ നമ്മൾ സാരൂപ്യ മുക്തിയായിരിക്കും. സാരൂപ്യ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ രൂപത്തിലായിരിക്കും ആ വൈകുണ്ഠവാസികൾക്കുള്ളത്. പിന്നെ സാലോക്യ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എവിടെ ഉണ്ടോ അതേ ലോകത്തിൽ, അതായത് ഭഗവാൻ വൈകുണ്ഠത്തിലാണ് ലക്ഷ്മി നാരായണനായിട്ട് വസിക്കുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ലോകത്തിൽ തന്നെ താമസിക്കുന്നവരെല്ലാം സാലോക്യ മുക്തി ലഭിച്ചവരാണ്. കൂടാതെ അവര് ഭഗവാനെ പോലെ 4 കൈകളുള്ള രൂപത്തിലായിരിക്കും. അപ്പോ അത് രൂപം, സാലോക്യം, സാഷ്ടി, പിന്നെന്താ? സാമീപ്യ. ഭഗവാന്റെ അടുത്തല്ലേ, എല്ലാവരും ഭഗവാന്റെ അടുത്ത് നിന്ന് സേവനം ചെയ്യുകയാണ്. സാഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും അവിടെ വസിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇങ്ങനെ 4 മുക്തികളുണ്ട്. അപ്പൊ ഇത് ഇപ്പൊ മനസ്സിലായില്ലെങ്കിലും സാരമില്ല, നമ്മൾ ഭക്തി രസാമൃത സിന്ധുവിൽ കയറുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോ ഈ വൈകുണ്ഠ ലോകത്തില് പക്ഷെ എന്താണ് കുറവ്? ഈ വൈകുണ്ഠ ലോകത്തില് ഏതൊക്കെ രസം മാത്രമേ ഉള്ളൂ? നമ്മൾ 5 രസം ഉണ്ടല്ലേ, ഭഗവാനെ സേവിക്കുന്ന 5 രസമുണ്ട്. ഏതൊക്കെയാണ് 5 രസം? ഭാവരസം, പ്രേമരസം. ഭാവരസം അല്ലല്ലോ, അത് ഭാവഭക്തി അല്ലേ? ഭാവഭക്തിയാണ്. അതെ. കരുണ,
ദാസ്യം, ദാസ്യം, ശാന്തം, സഖ്യം, ശാന്തം, വാത്സല്യം, മാധുര്യം, വാത്സല്യഭാവം, മാധുര്യം, മാധുര്യരസം. ഓക്കെ. അപ്പൊ 5 രസത്തില് ഭഗവാനെ സേവനം ചെയ്യാം. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. വൈകുണ്ഠത്തില് നമുക്ക് ഏതൊക്കെ രസത്തിൽ മാത്രമേ ഭഗവാനെ സേവിക്കാൻ കഴിയൂ? സാഖ്യരസം. വൈകുണ്ഠത്തില് സാഖ്യരസം ഇല്ല. ഹാസ്യരസം. ശാന്തവും ദാസ്യമുള്ള, അതായത് വൈകുണ്ഠത്തില് പോയിട്ട് ഫ്രണ്ടിനെ പോലെ നാരായണന്റെ തോളിൽ കൈയിടാനോ അടുത്ത് നിൽക്കാൻ അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ എല്ലാരും ദാസന്മാരായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ തിരുപ്പതി ബാലാജിയുടെ അടുത്ത് പോകുമ്പോ എങ്ങനെയാണ്, നമ്മളെല്ലാം ദാസനെ പോലെ അവിടെ ക്യൂ നിന്ന് അവിടെ ഐശ്വര്യത്തിൽ നിൽക്കുകയാണ് ഭഗവാൻ. ആ നാരായണനെ പ്രാർത്ഥിക്കുന്നത് നമുക്കൊരിക്കലും ഇപ്പോ വൃന്ദാവനത്തിലുള്ള കൃഷ്ണന്റെ തോളിൽ കൈയിട്ട് നടക്കുകയും അമ്മയെ പോലെ, അവിടെ വൈകുണ്ഠത്തിൽ അമ്മയില്ല, അമ്മയുടെ സ്ഥാനമോ അച്ഛന്റെ സ്ഥാനമോ ഒന്നുമില്ല, എല്ലാരും ദാസനാണ്. പിന്നെ ആകെ മാധുര്യ രസത്തിൽ ആയിട്ട് ഐശ്വര്യ മിശ്രമായിട്ടുള്ള മാധുര്യ രസത്തിൽ നിൽക്കുന്ന ആകെ ലക്ഷ്മി ദേവി മാത്രമേ ഉള്ളൂ. പക്ഷേ ഗോലോക വൃന്ദാവനത്തിലോ ഗോപികമാരെല്ലാരും ഉണ്ട്, എല്ലാരും മാധുര്യ രസത്തിലാണ്, രാധാറാണി. പക്ഷെ ഇവിടെ ആകെ ലക്ഷ്മി ദേവി മാത്രം ഭഗവാന് വേണ്ട വെണ്ണ ഉണ്ടാക്കി ഭഗവാന് കൊടുക്കും. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കും. എന്നാൽ നമ്മുടെ ഗോലോക വൃന്ദാവനത്തിൽ എന്താണ് നടക്കുന്നത്? നമ്മുടെ ഭഗവാൻ അല്ലെ ഭൗമ വൃന്ദാവനത്തിലായാലും നമ്മള് കൃഷ്ണനെ അവതരിച്ചപ്പോ എങ്ങനെയായിരുന്നു? യശോദാമ്മയ്ക്ക് എത്ര ലക്ഷക്കണക്കിന് പശുക്കളുണ്ട്, അത്രയും നല്ല പശുക്കളിൽ നിന്ന് വെണ്ണ വെച്ചാലും അതൊന്നും കഴിക്കാതെ നേരെ അടുത്തുള്ള വീട്ടിലെ ഗോപിമാരുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് വെണ്ണ കട്ട് തിന്നാണല്ലേ. അപ്പൊ അതാണ് ആ ഇന്റിമസി കൂടുതലുള്ളത് എവിടെയാണ്? വൃന്ദാവനത്തിലുള്ള കൃഷ്ണനാണ്. വൈകുണ്ഠത്തിലുള്ളത് ദാസ്യവും, ദാസനായിട്ട് നിൽക്കാം, അല്ലെ ശാന്തരസത്തിൽ നിൽക്കാം. ശാന്തരസത്തില് എന്ന് പറയുമ്പോ ഇപ്പൊ ഇതുപോലെയുള്ള പക്ഷികളും മരങ്ങളും പൂക്കള് അങ്ങനെ എല്ലാത്തിനും ഇവിടെ ബോധം ഉള്ളതാണ്. അപ്പോ അങ്ങനെ ശാന്തരസത്തിൽ നിൽക്കാം, അല്ലെങ്കിൽ ദാസ്യനായിട്ട് നിൽക്കാം. അല്ലാതെ ഒരു സുഹൃത്തിനെ പോലെ കാണാനോ ഒരു മകനെ പോലെ കാണാനോ അല്ലെങ്കിൽ മാധുര്യഭാവത്തില് മറ്റാർക്കും കാണാൻ സാധിക്കില്ല. അതാണ് വൈകുണ്ഠത്തിലുള്ള ഒരു കുറവ്. അപ്പൊ ശുദ്ധ ഭക്തന്മാര് വൈകുണ്ഠത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ എന്താണ് പരമകൃഷ്ണനായ സച്ചിദാനന്ദ വിഗ്രഹനായ ഭഗവാൻ കൃഷ്ണനെ, ആദിപുരുഷനായിട്ടുള്ള ഒറിജിനൽ കൃഷ്ണൻ, ആ കൃഷ്ണന്റെ അടുത്ത് പോകാനാണ് എല്ലാരും ആഗ്രഹിക്കുന്നത്. കൃഷ്ണനെ സേവനം ചെയ്യാനാണ്. അത് പല രസത്തില്, ചിലപ്പോ സാഖ്യരസമായിരിക്കാം, മാധുര്യരസമായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് അവിടെ ഗോലോക വൃന്ദാവനത്തിൽ 5 രസവും ഉണ്ട്. 5 രസവും ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ആകെ ദാസ്യരസവും ശാന്തരസേ ഉള്ളൂ. അവിടെ ഇത് കൂടാതെ ദാസ്യരസത്തിലും ഇരിക്കാം, ശാന്തരസത്തിലും ഇരിക്കാം, കൂടാതെ വാത്സല്യരസം, സാഖ്യരസം, മാധുര്യരസവും കൂടുതലാണ് വൃന്ദാവനത്തിലുള്ളത്. ഈ വൈകുണ്ഠം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തെക്കാൾ ഉയർന്നതാണ്. സൃഷ്ടിയുടെ 3/4 ഭാഗവും ആധ്യാത്മിക ലോകമാണ്. ഭഗവാന്റെ തന്റെ സമ്പന്നമായ സവിശേഷത, ഭഗവാൻ ഐശ്വര്യഭാവത്തിലാണ് വൈകുണ്ഠത്തിൽ നിൽക്കുന്നത്. ഇനി അതിനേക്കാളും വലുതാണ് എന്ത്? മധുരാധാമം. കൂടാതെ മറ്റൊരു കാര്യം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ധാമത്തിൽ പോയാൽ എന്ത് സംഭവിക്കും? എന്താണ് ഭഗവാന്റെ ധാമം എങ്ങനെയാണ് ഇരിക്കുന്നത്? അതുപോലെ ഭഗവാൻ തിരിച്ചു വരേണ്ട ആവശ്യമില്ല, തിരിച്ചു വരണ്ട. പിന്നെ ആ ഭഗവാന്റെ ധാമം അവിടെ എല്ലാവരും വന്നിട്ട് ഭഗവാനെ പോലെ തന്നെ ആയിരിക്കും എല്ലാവരും ഉള്ളത്. സേവ ചെയ്യാ ഭഗവാന്റെ. വൈകുണ്ഠത്തിൽ സേവ ചെയ്യാനായിട്ട് സേവ ചെയ്യുന്നു. ഓക്കെ. അതുപോലെ നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പഠിച്ചു, ഭഗവാന്റെ ധാമം എങ്ങനെ ഇരിക്കും, കണ്ടാൽ എങ്ങനെ ആയിരിക്കും, അവിടെ എന്ത് വേണ്ട? നമ്മളൊരു ശ്ലോകം പഠിച്ചു ഓർക്കുന്നുണ്ടോ? അവിടെ അഗ്നിയൊന്നും വേണ്ട, അഗ്നിയൊന്നും വേണ്ട, സ്വയം പ്രകാശിക്കുന്ന. അത് സ്വയം പ്രകാശിക്കുന്നു. ആ ശ്ലോകം ഓർമ്മയുണ്ടോ ആർക്കേലും? അഗ്നിർ നതത് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത്കത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമ. അതാണ് ആ ശ്ലോകം. അതാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകം, ആത്മീയ ലോകം. ഇനി
അതിനേക്കാളും ഔന്നിത്യത്തിൽ നിൽക്കുന്ന ശ്രേഷ്ഠമായതാണ് മധുരാധാം. മധുര എന്ന് പറയുന്നത് എവിടെയാണ്? ദേ ഇവിടെ നമ്മുടെ ഭൗതിക ലോകത്തില് ഇന്ത്യയില് മധുര വരുന്നു. അപ്പോ അതെന്താണ്? ഇത് ഭൗതിക ലോകത്താണ്. ആധ്യാത്മിക ലോകത്തിലുള്ള വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭൗതിക ലോകത്തിലുള്ള മധുര. എന്തുകൊണ്ടാണ്? അത് അതീന്ദ്രിയമാണ്. കാരണം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് അല്ലെ? ഭഗവാൻ അവിടെയാണ് ജനിച്ചത്. ആ ജയിലില് ഭഗവാൻ ആദ്യം 4 കൈയിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ആ കുട്ടിയായിട്ട് തിരിച്ച് 2 കൈകളുള്ള രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് മധുര. അതുകൊണ്ട് ആ വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുര. അവിടെ മകനായിട്ട് വരികയാണ്. എന്നാൽ വൈകുണ്ഠത്തിൽ അമ്മയുടെ സ്ഥാനം, അച്ഛന്റെ സ്ഥാനം ഒന്നുമില്ല. അവിടെ ഭഗവാൻ ഐശ്വര്യഭാവത്തിൽ ഇരിക്കുകയാണ്. ഭഗവാന് കീഴിലാണ് എല്ലാരും. ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതും 2 കൈകളുള്ള രൂപത്തിൽ ഭഗവാൻ വരികയാണ്. താൻ കൃഷ്ണനായിട്ട് അവതരിച്ചു. അതാണ് മധുരാധാം. മധുരാധാമാണ് വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠം. കാരണം എന്താണ്? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് ഈ അതീന്ദ്രിയമായ ലോകത്താണ്. ഇനി അതിലും ശ്രേഷ്ഠമായത് എന്താണ്? അതാണ് വൃന്ദാവനം അല്ലെ? വൃന്ദാവനത്തില് 12 വനങ്ങൾ, 12 വനങ്ങൾ. ഏതൊക്കെയാണ്? ഭഗവാന്റെ വിവിധ വിനോദങ്ങൾ നടന്ന സ്ഥലമാണ്. താലവനം, മധുവനം, ബഹുലവനം, അങ്ങനെ 12 വനങ്ങളുണ്ട്. ഈ വനങ്ങൾ ഉള്ളതിനാൽ വൃന്ദാവനത്തിലെ ഉൾവനങ്ങൾ മധുരയേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ഈ വൃന്ദാവനത്തിലെ 12 വനങ്ങളിലാണ് ഭഗവാൻ പല ലീലകൾ ആടിയത്. ഈ വനത്തിലാണ്. അതുപോലെ ഈ വനം എന്ന് പറയുമ്പോ ഇവിടെ രാധാറാണി വന്ന് കൃഷ്ണ എന്ന് വിളിക്കുമ്പോ ഈ 12 വനങ്ങളിലും എക്കോ കേൾക്കും. അപ്പൊ കൃഷ്ണ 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 എന്ന് പറഞ്ഞ് ഈ വനങ്ങൾ തന്നെ എക്കോ ഉണ്ടാക്കും. അതാണ് ഈ വനങ്ങളുടെ പ്രത്യേകത. അപ്പൊ ഒരു വനത്തില് ഭഗവാൻ കേറിക്കഴിഞ്ഞാൽ മറ്റുള്ള വനങ്ങൾ ഭഗവാനെ വിളിക്കും. ഇവിടെ വാ കൃഷ്ണ, ഇവിടെ വാ കൃഷ്ണ എന്ന് പറഞ്ഞ് ഓരോരുത്തരും വിളിക്കുകയാണ്. അപ്പൊ വൃന്ദാവനത്തിലുള്ള ഈ വനങ്ങളിൽ കാണുന്ന ഈ മരങ്ങളിലൊന്നും സാധാ മരങ്ങളല്ല, എല്ലാം അതീന്ദ്രിയമാണ്. ചിലപ്പോ ചില ഉന്നതമായിട്ടുള്ള ദേവീ ദേവന്മാര്, സ്വർഗലോകത്തുള്ളവര് വരെ വൃന്ദാവനത്തിൽ വസിക്കണമെന്ന് പറഞ്ഞ ഒരു മരമായി നിൽക്കാറുണ്ട്. ചില മഹർഷിമാര്, സാധുസ്. അപ്പൊ ഈ മരത്തിലൊക്കെ എഴുതി വെക്കും, ഇവിടെ തൊടരുത്. കാരണം ഇത് സാധാരണയല്ല. ആ ആത്മാവെന്ന് പറയുന്നത് ആ വൃന്ദാവനത്തിൽ താമസിക്കാൻ ആഗ്രഹിച്ച ഓരോ സാധുവാണ്. അവര് മരമായിട്ട് ജനിക്കുന്നു. അപ്പൊ അവിടെയുള്ള മരങ്ങളും അവിടെയുള്ള മൃഗങ്ങളും പക്ഷികളും എല്ലാം അതീന്ദ്രിയമാണ്. വൃന്ദാവനത്തിലുള്ള ഓരോ ജീവജാലങ്ങളും അത്രയും പുണ്യം ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. നമ്മൾ ഒന്നിലും കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. പക്ഷെ വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോൾ കൂടുതൽ ആൾക്കാരും ഒരു ടൂറ് പോകുന്ന മൂഡിലാണ്. നമ്മളുടെ അവബോധം വളരെ വളരെ പ്രധാനമാണ്. അവിടെ ചെന്നാൽ നമ്മൾ എത്രമാത്രം കൂടുതൽ ഭഗവാനെ ചിന്തിക്കുന്നു, നമ്മുടെ അവബോധത്തിൽ അവിടെ ഭഗവാന്റെ അടുത്തെത്തിയ ആ ഒരു ഫീല് നമുക്ക് ഉള്ളിൽ തോന്നണം. പക്ഷെ സാധാരണ ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? അവിടെ ചെന്നിട്ട് റൂം ശരിയായില്ല, ഫുഡ് കിട്ടിയില്ല, ഫുഡിൻ്റെതും റൂമിന്റെ അക്കോമഡേഷൻ ഇതൊക്കെ ആയിരിക്കും ചിന്ത. അവിടെ വൃത്തിയില്ല, ഇങ്ങനൊക്കെ ഓരോ കുറ്റം കണ്ടുപിടിക്കാനും ഭൗതിക കണ്ണുകളോടുകൂടി കാണുന്നു. നമ്മള് ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ വേണം വൃന്ദാവനത്തിൽ പോകാൻ. അവിടെയുള്ള ഓരോ ജീവജാലങ്ങളെയും നമ്മൾ നമിക്കണം. അത്രയും പുണ്യം ഉള്ളതാണ്. അപ്പൊ അവിടെയുള്ള ഓരോ മരങ്ങൾ വരെ, വൃന്ദാവനത്തിലെ ഈ വനങ്ങൾ എല്ലാം ഭഗവാന്റെ ലീലകൾ ആടിയ സ്ഥലങ്ങളാണ്. ഭഗവാൻ തന്റെ സുഹൃത്തുക്കളുമായിട്ട് പോകുന്നതും കൂടെ രാധാറാണിയും ഗോപിമാരുമായിട്ടുള്ള ലീലകളെല്ലാം നടക്കുന്നത് ഈ വൃന്ദാവനത്തിലെ വനങ്ങളിലാണ്. അപ്പൊ ഈ വൃന്ദാവനത്തിലെ വനങ്ങളാണ് ആരെക്കാൾ ശ്രേഷ്ഠം? മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠം. ഇനി അതിലും ശ്രേഷ്ഠമാണ് ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധനം ഈ വനങ്ങളെക്കാൾ ശ്രേഷ്ഠമായത് ഗോവർദ്ധന പർവ്വതമാണ്. ഗോവർദ്ധന പർവ്വതം എന്താണ് ചെയ്തത്? വൃന്ദാവനവാസികളെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്റെ കൈകൾ ഉപയോഗിച്ച് അതിനെ ഉയർത്തി. ഗോപകുമാരന്മാർ, പശുക്കൾ എല്ലാരും അഭയം തേടിയത് ഈ ഗോവർദ്ധനത്തിന്റെ താഴെയാണ്. എന്തായിരുന്നു കാര്യം? ഇന്ദ്രൻ
വലിയ രീതിയിൽ മഴയുണ്ടാക്കും അല്ലേ? ഇപ്പൊ ഇന്ദ്രനെ പൂജിക്കാതെ ഗോവർദ്ധനത്തിനെ പൂജിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രന് ദേഷ്യം വന്നു. അവിടെ വലിയ പേമാരി ഉണ്ടാക്കും. എത്ര ദിവസമാണ് ഗോവർദ്ധനം ഉയർത്തിയത് ഭഗവാൻ? എത്ര 7 ദിവസം. 7 ദിവസം. 7 ദിവസം. 7 ദിവസം. എത്ര വയസ്സുള്ളപ്പോഴാണ് ഭഗവാൻ ഇത് ഉയർത്തിയത്? 7 വയസ്സുള്ളപ്പോ. 7 വയസ്സുള്ളപ്പോ. അപ്പോ 7 ദിവസം ഊണും ഉറക്കവും ഒന്നുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ദിനരാത്രങ്ങൾ ഭഗവാൻ ഇത് ഉയർത്തിയിരിക്കുകയാണ്. അപ്പോ ഭഗവാൻ ഇത് ഉയർത്തിയത് ആചാര്യന്മാര് പറയും, ഈ നമ്മുടെ യശോദാമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും. കാരണം എന്റെ മോൻ ഒരു ദിവസം എത്ര വട്ടാ കഴിക്കുന്നതെന്നറിയോ? 8 വട്ടം കഴിക്കും. അങ്ങനെ 7 ദിവസം അവൻ ഒന്നും കഴിക്കാതിരിക്കാൻ പോയി. 7 × 8 എത്രയായി? 56. അതാണ് ചപ്പൻ ഭോഗ് എന്ന് പറയുന്നത്. 56 വട്ടം കഴിക്കാൻ ഉള്ള വിഭവങ്ങൾ ഇതിന് ശേഷം ഭഗവാന് കൊടുക്കുന്നുണ്ട്. അതായത് ഗോവർദ്ധനത്തിനാണ് കൊടുക്കുന്നത്. ഈ ഗോവർദ്ധനം എന്ന് പറയുന്ന മറ്റാരുമല്ല, അത് ഭഗവാൻ തന്നെയാണ്, നമ്മുടെ കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗോവർദ്ധനത്തെ ചവിട്ടരുത് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ വൃന്ദാവനത്തിൽ താമസിക്കുന്ന ഒരുപാട് ഭൗതികവാദികൾക്ക് ഒരുപാട് അവിടെ വരുന്നുണ്ട്. പിന്നെ കുറെ സഹജിയാസ് ഉണ്ട്. സഹജിയാസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി അല്ലാതെ ഭഗവത് സേവനം ഒന്നും ചെയ്യാതെ അവര് ഞാൻ രാധയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഗോലോകത്തുള്ള ഒരു പീക്കോക്കാണ് എന്നൊക്കെ പറഞ്ഞ് അവര് തന്നെ അങ്ങനെ ചിന്തിച്ച് ഓരോന്ന് ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിക്കുമോ എന്ത് വലിയ ഭക്തനാണ് ആ വ്യക്തി എന്ന് നമ്മൾ ചിന്തിക്കും. ഒന്നും അറിയാതെ ചെല്ലുന്നവര് അവര് ഭക്തരാന്ന് വിചാരിക്കും. പക്ഷെ എപ്പോഴും നമ്മള് ഇതുപോലെയുള്ള ധാമില് പോകുമ്പോ ഭക്തന്മാരുടെ കൂടെ പോണം. അല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിക്കപ്പെടും. അവര് നമ്മളെ പറഞ്ഞ് അവരും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം സത്യമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇസ്കോണിന്റെ ഏതെങ്കിലും ടെമ്പിളിന്റെ കൂടെ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോ ഈ ഗോവർദ്ധനം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ദാസഭാവത്തില് അവതരിച്ചതാണ് ഗോവർദ്ധനം. കൃഷ്ണൻ ഗോവർദ്ധന കുന്നിനെ ഒരു കുട പോലെ ഉയർത്തി തന്റെ സഹപ്രവർത്തകരായ വ്രജനിവാസികളെ ഗോപാലകനായ ഇന്ദ്രൻ അയച്ച തോരാത്ത മഴയിൽ നിന്ന് രക്ഷിക്കാൻ തന്റെ താമര പോലുള്ള മനോഹരമായ കൈകൊണ്ട് ഉയർത്തി. ഗോവർദ്ധന കുന്നിലാണ് കൃഷ്ണൻ തന്റെ പശു പരിപാലന സുഹൃത്തുക്കൾക്കൊപ്പം പശുക്കളെ പരിപാലിച്ചിരുന്നത്. അപ്പൊ പശുക്കളെ മേച്ചു നടന്നതെല്ലാം ഈ ഗോവർദ്ധന പർവ്വതത്തിലായിരുന്നു. കൂടാതെ പ്രിയപ്പെട്ട രാധാറാണിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതും ഗോവർദ്ധന പർവ്വതത്തിലാണ്. അപ്പം സ്നേഹവിനോദങ്ങളിൽ ഏർപ്പെട്ടതും ഗോവർദ്ധന പർവ്വതത്തിലായിരുന്നു. അപ്പോ ആ വനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഗോവർദ്ധനം. കാരണം ആ ഭഗവാന്റെ കൈകൊണ്ട് ഉയർത്തിയതാണ്. കൂടാതെ അവിടെയാണ് ഭഗവാൻ പശുക്കളെ മേച്ച് നടന്നതും തന്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പശുക്കളെ പരിപാലിച്ചത് അവിടെയാണ്. അതും മാത്രമല്ല, രാധാറാണിയുമായിട്ട് സ്നേഹവിനോദങ്ങളിൽ ഏർപ്പെട്ടതും ഈ ഗോവർദ്ധന പർവ്വതത്തിലാണ്. അപ്പൊ ഈ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ അന്ന് കൊച്ചുകുട്ടിയാണല്ലോ, 7 വയസ്സുള്ള കുട്ടിയായി. യശോദാമ്മയ്ക്ക് വിചാരിക്കും എന്റെ കുഞ്ഞ് ഇത്രയും ദിവസം ഇതിനെ ഉയർത്തി. അപ്പൊ ഗോവർദ്ധനത്തിനെ വഴക്ക് പറയുന്നുണ്ട് യശോദാമ്മ. എന്റെ കുഞ്ഞിന്റെ കൈ വേദനിപ്പിക്കരുത്, ഞങ്ങാനും എന്റെ കുഞ്ഞിന്റെ കൈക്ക് വല്ലതും പറ്റിയ ഞാൻ നിന്നെ ഭസ്മമാക്കി കളയും, അങ്ങനെ പറയും. പക്ഷേ ശരിക്കും ഗോവർദ്ധന ഇങ്ങനെ ഫ്ലോട്ട് ചെയ്താണ് നിൽക്കുന്നത്. കൃഷ്ണൻ ചുമ്മാതെ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ എന്നും ആചാര്യന്മാർ ഇതിന്റെയൊക്കെ ഡിസ്ക്രിപ്ഷൻ പറയുന്നുണ്ട് ഈ ഗോവർദ്ധന ലീലയില്. കൂടാതെ ഇടയ്ക്ക് വെച്ച് ഗോവർദ്ധന ഇങ്ങനെ ഷേക്ക് ചെയ്യും. അപ്പൊ കൃഷ്ണൻ ഇങ്ങനെ കൈ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ കൈ ഒന്ന് വിറച്ച് താഴോട്ട് ഇങ്ങനെ വരും. അപ്പൊ എല്ലാരും വിചാരിക്കും ആ മലയുടെ ഭാരം സഹിക്കാൻ വയ്യാത്തോണ്ട് കയ്യിൽ നിൽക്കാത്തത് കൊണ്ട് ഇങ്ങനെ വീഴാൻ പോയതാണ്. പക്ഷെ അതൊന്നുമല്ല. നമ്മുടെ കൃഷ്ണൻ അവിടെ ഗോവർദ്ധനത്തിന്റെ താഴെ ആരുണ്ട്? രാധാറാണിയും ഉണ്ട്. കൂടാതെ മറ്റു ഗോപിമാരും ഗോപകുമാരന്മാരും മുതിർന്ന ഗോപിമാരും എല്ലാരും പശുക്കളും എല്ലാരും ഉണ്ട്. അപ്പൊ രാധാറാണിയെ കാണുമ്പോ ആ അതീന്ദ്രിയ ഭാവത്തില് ഒന്ന് ഇടറിപ്പോകുന്നതാണ്. പക്ഷെ ബാക്കിയുള്ളവർ വിചാരിക്കും ആ മലയുടെ ഭാരം കൊണ്ടാണ് കൃഷ്ണൻ ഇങ്ങനെ വീഴാൻ പോയത്. അങ്ങനെ പല പല ഡിസ്ക്രിപ്ഷൻസ് നല്ല ആചാര്യന്മാർ എഴുതിയതുണ്ട്. ഗോവർദ്ധന പർവ്വതത്തിന്റെ ആ മഹത്വത്തെ കുറിച്ച് പറയുന്നു. അപ്പോ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുരാപുരി, മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനത്തിലെ വനങ്ങൾ, 12 വനങ്ങൾ, അതിലും ശ്രേഷ്ഠമാണ് ഗോവർദ്ധന പർവ്വതം. ഇനി ഈ പ്രപഞ്ചത്തിലെ ഈ ലോകത്തിലെ എല്ലാം, ഈ ലോകം എന്ന് പറയാനോ
എന്താണ് പറയേണ്ടത്? ഈ ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥലം ഏതാണത്? അതാണ് രാധാകുണ്ഠം. ഇത് ഗോവർദ്ധന പർവ്വതം. ഈ പിക്ചർ കണ്ടില്ലേ? ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നു. അപ്പോ നമ്മുടെ കൃഷ്ണൻ ഇടയ്ക്ക് രാധാറാണിയെ ഇങ്ങനെ നോക്കുന്നതായിട്ടൊക്കെ ഉണ്ട്. അപ്പോ രാധാകുണ്ഠം ഗോവർദ്ധനത്തിന്റെ ചുവട്ടിലുള്ള രാധാകുണ്ഠമാണ് കേട്ടോ. രാധാകൃഷ്ണനല്ല, രാധാകുണ്ഠം എല്ലാവരെക്കാളും ശ്രേഷ്ഠമാണ്. കാരണം അവിടെയാണ് കൃഷ്ണനോടുള്ള സ്നേഹം കവിഞ്ഞൊരുങ്ങുന്നത്. അപ്പൊ ഇത് ഗോവർദ്ധന മല എന്ന് പറയുന്നത് അങ്ങനെ നീണ്ട് 22 കിലോമീറ്റർ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. അപ്പൊ ഈ മലയുടെ അറ്റത്താണ്, അതിന്റെ ചുവട്ടിൽ കുറച്ച് വാലുപോലെ സ്ഥലമുണ്ട്. ഗോവർദ്ധന മല എൻഡ് ചെയ്യുന്ന ഒരു വാല് പോലുള്ള സ്ഥലമുണ്ട്. അവിടെയാണ് ഈ രാധാകുണ്ഠവും ശ്യാമകുണ്ഠവും അടുത്തടുത്താണ്. ഈ രാധാകുണ്ഠമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? അവിടെയാണ് ഭഗവാന്റെ കൃഷ്ണപ്രേമം കവിഞ്ഞൊഴുകിയിരിക്കുന്ന സ്ഥലമാണ് രാധാകുണ്ഠം. ഇവിടെ നമുക്ക് 2 കുളങ്ങൾ കാണുന്നില്ലേ? ഇതിൽ ഏതാണ് രാധാകുണ്ഠം എന്ന് പറയാമോ? പോയിട്ടുള്ളവർക്ക് അറിയായിരിക്കുമല്ലോ. ഹരേ കൃഷ്ണ. വലുതാണ് ഉള്ളത് രാധാകുണ്ഠം. വലുതായിട്ട് കാണുന്ന ഈ സ്ക്വയർ പോലെ ഇരിക്കുന്നത് ഇതാണ് രാധാകുണ്ഠം. അപ്പുറത്ത് ഇരിക്കുന്നത് ശ്യാമകുണ്ഠമാണ് അല്ലെ? അപ്പൊ ഈ രാധാകുണ്ഠം ശ്യാമകുണ്ഠം കലിയുഗത്തില് വന്ന് തുടങ്ങി കഴിഞ്ഞപ്പോ ഇതൊന്നും കാണാനില്ല. എല്ലാം കാട് പിടിച്ച് ചെറിയ ചെളിയെല്ലാം ആയിട്ട് മറഞ്ഞു കിടക്കുവാണ്. പിന്നെ ആരാണ് ഈ രാധാകുണ്ഠത്തെ നമുക്ക് തിരിച്ചു കൊണ്ട് തന്നത്? ആരാണ്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു അല്ലെ? അപ്പൊ ചൈതന്യ മഹാപ്രഭുവാണ് ഒരുപാട് കാലം ഇതെല്ലാം ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിച്ചു പോയ കാലങ്ങൾ കഴിഞ്ഞപ്പോ ഇതൊന്നും ഇല്ലാതെ എല്ലാം മറഞ്ഞിരിക്കുമായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു. അപ്പോ ഒരു ചെറിയ കുളം മാത്രമായിരുന്നു. അങ്ങനെ 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭുവാണ് ഇങ്ങനെ തിരക്കി വന്നിട്ട് ഈ ചെറിയ കുളം കാണുമ്പോ അവിടെ കുളിക്കും. എന്നിട്ട് പറയും, തന്റെ ശിഷ്യന്മാര് ആയിട്ടുള്ള 6 ഗോസ്വാമിമാരല്ലേ, അവരെ വിളിച്ചിട്ട് പറയും, ഇതാണ് രാധാകുണ്ഠം, ഈ രാധാകുണ്ഠത്തെ നിങ്ങൾ വിപുലീകരിക്കാൻ പറയും. അങ്ങനെ നമ്മുടെ രൂപഗോസ്വാമി, രഘുനാഥദാസ് ഗോസ്വാമി, മറ്റു ഗോസ്വാമിമാരെല്ലാവരുടെ ചേർന്നാണ് ഇവിടെ വലിയ തടാകമാക്കി നമുക്കിപ്പൊ തന്നത് ഈ ഗോസ്വാമിമാരാണ്. അപ്പോ ഈ ഗോസ്വാമിമാര് ഇത് നോക്കിയപ്പോഴും ഇവർ ഈ തടാകം തന്നപ്പോഴും അതിന്റെ തൊട്ടടുത്താണല്ലോ ശ്യാമകുണ്ഠം. രാധാകുണ്ഠം നല്ല വിസ്താരമായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷെ ശ്യാമകുണ്ഠം എന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാൻ അറിയാലോ, ഇങ്ങനെ 3 വളവുകളോട് കൂടിയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഓടക്കുഴലൊക്കെ വെച്ച് കാലൊക്കെ ഇങ്ങനെ മടക്കി വെച്ച്, അതുപോലെ ഇത് വളവുകളോട് കൂടിയതായിരുന്നു. കുറച്ച് പാടായിരുന്നു ഈ ശ്യാമകുണ്ഠത്തെ വിപുലീകരിച്ചെടുക്കാൻ. രാധാകുണ്ഠം വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഈ ശ്യാമകുണ്ഠം കണ്ടില്ലേ, അങ്ങോട്ട് ഇങ്ങോട്ട് തിരിവും മറിവും ഒക്കെ ഉണ്ട്. അപ്പൊ അതാണ് ശ്യാമകുണ്ഠം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് ഈ രാധാകുണ്ഠം. കൃഷ്ണനും രാധയും തമ്മിലുള്ള നിത്യസ്നേഹത്തിന്റെ നിരവധി ഓർമ്മകളുടെ ഇടമാണ് ഇവിടം എന്നതുകൊണ്ട് വിപുലമായ ഭക്തർ രാധാകുണ്ഠത്തിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ആധ്യാത്മിക ബുദ്ധിയുള്ളവർ രാധാകുണ്ഠത്തിന്റെ തീരത്ത് വസിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അവിടെ പോകാൻ പ്രയാസമാണ്. അപ്പൊ രാധാകുണ്ഠത്തിന്റെ ഭാവം നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക. രാധയാണ് ഏറ്റവും വലിയ ഭക്ത അല്ലെ? മാധുര്യ രസത്തില് ഏറ്റവും ഉത്കൃഷ്ടമായി നിൽക്കുന്നത് രാധാറാണിയാണ്. കാരണം എന്താണ്? രാധാറാണിക്ക് ഭഗവാനോടുള്ള ആ പ്രേമം പോലെ മറ്റാർക്കും ഒരിക്കലും ഉണ്ടാവില്ല. തീവ്ര പ്രേമമാണ് രാധാറാണിക്ക് ഭഗവാനോട്. അതിലുപരിയായി ആരുമില്ല. അപ്പൊ രാധാകുണ്ഠത്തിന്റെ ഭാവം രാധാറാണിക്ക് ഭഗവാനോടുള്ള ഭക്തിയും പ്രേമം കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് രാധാകുണ്ഠം അത്രയും ശ്രേഷ്ഠമായത്. അപ്പൊ എങ്ങനെ രാധാകുണ്ഠം ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഇനി വരുന്ന ഒരു ശ്ലോകത്തില് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം. അപ്പൊ വൃന്ദാവനത്തിനായി സ്വയം തയ്യാറാകുക. നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ വൃന്ദാവനത്തില് 3 ക്ഷേത്രങ്ങളാണ്: ഗോപിനാഥ,
ഗോവിന്ദദേവ മദനമോഹന. ഗോപിനാഥ ശ്രീ ഗോപിനാഥ ഗോവിന്ദ മദന മോഹന. അതാണ് ആ പാട്ട് ഞാൻ പ്ലേ ചെയ്യാൻ നോക്കിയപ്പോ അത് എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം പറ്റിയില്ല. അപ്പോ നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ തയ്യാറെടുക്കണം. തീർത്ഥാടനത്തിനായി നമ്മളുടെ ഹൃദയവും മനസ്സും തയ്യാറാക്കുക. നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് ടൂറ് പോകുന്ന പോലെ അല്ല പോകേണ്ടത്. അത്രയും തയ്യാറെടുപ്പുകളോടുകൂടി നമ്മളെ മനസ്സിലും എല്ലാം ഹൃദയത്തിലും ഫുള്ളും ഭഗവാന്റെ ചിന്തകൾ മാത്രം. പുസ്തകങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ വായിക്കുക, അപരാധങ്ങൾ ഒഴിവാക്കുക, വിശുദ്ധധാമം സേവിക്കാനുള്ള വഴികൾ, നമ്മൾ വിശുദ്ധധാമത്തെ ഓർക്കുക, കൂടാതെ അവിടെ സേവനം, അവിടുത്തെ അതിന്റെ മഹത്വത്തെ കുറിച്ച് മനസ്സിലാക്കുക, അതിനെ മഹത്വവൽക്കരിക്കുക, കൂടാതെ അവിടെ വൃത്തിയാക്കുക. നമ്മൾ ഈ വിശുദ്ധധാമൊക്കെ വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയത്തെ വൃത്തിയാക്കുന്നതിന് തുല്യമാണ്. അപ്പോ വൃന്ദാവനത്തിൽ പോകുമ്പോ തയ്യാറെടുപ്പുകളോടുകൂടി പോവുക. സാധാരണ ടൂറ് പോകുന്ന പോലെ നമ്മൾ പോകാതിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. വ്യത്യസ്ത ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ് ആത്മീയ സ്ഥലങ്ങൾ ഇപ്പൊ പറഞ്ഞത്? വൈകുണ്ഠം, മധുര, വൈകുണ്ഠം, മധുര, അടുത്ത വൃന്ദാവനത്തിലെ വനങ്ങള്, വനം, അത് കഴിഞ്ഞാൽ ഗോവർദ്ധനം കഴിഞ്ഞിട്ട് രാധാകുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് രാധാകുണ്ട്. അതെ, അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ കണ്ടു? വൈകുണ്ഠലോകം, വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് മധുരാപുരി, മധുരാപുരിയേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള വൃന്ദാവനത്തിലെ വനങ്ങൾ, 12 വനങ്ങൾ, അതിലും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാളും ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാധാകുണ്ഡം. ശ്രീല രൂപ ഗോസ്വാമി എന്തുകൊണ്ടാണ് രാധാകുണ്ഡത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്? എന്തായിരിക്കും എന്നൊന്ന് ചിന്തിക്കാമോ? കണ്ണന്റെ രാധയോടുള്ള ആ ഒരു ഭാവം. രാധ തന്നെയാണ് ആ കുളം കുളിച്ചത്. രാധ തന്നെയാണ് ആ കുളം കുളിച്ചത്. അതുകൊണ്ടല്ല രൂപഗോസ്വാമി ഇത് കൂടുതൽ പ്രാധാന്യം നൽകാനുള്ള കാരണം, രാധയുടെ ഭാവത്തിൽ ഭഗവാൻ വന്നു, ചൈതന്യ മഹാപ്രഭു വന്നു അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ആണ്, എന്റെ ആഗ്രഹമാണ്, ചൈതന്യ മഹാപ്രഭു ആണ് കാണിച്ചു കൊടുത്തത്. ഇത് രാധാകുണ്ഡമാണ്, ഇത് ഇവിടെ വിപുലീകരിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോ രാധയ്ക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ രാധാഭാവത്തിൽ കൃഷ്ണൻ വന്നു. എന്നാൽ ആ ഭാവം രാധാഭാവത്തിലല്ലേ വന്നത്. ആ ഭാവത്തിൽ വന്ന കൃഷ്ണന് മാത്രമേ അതായത് ചൈതന്യ മഹാപ്രഭുവിന് മാത്രമേ അത് നമ്മളിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ, മറഞ്ഞു കിടക്കുന്നത്. അങ്ങനെ ആ ചൈതന്യ മഹാപ്രഭു അതിന്റെ ആ ആഗ്രഹം നമുക്ക് എല്ലാവർക്കും തരാനുള്ള ആഗ്രഹം കൊണ്ടാണ് അത്രയും പ്രാധാന്യം നൽകിയത്. ശരിക്കും മറ്റു സമ്പ്രദായത്തില്, ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമല്ലാത്ത ശ്രീ സമ്പ്രദായത്തിലൊന്നും അവിടെയൊന്നും പ്രാധാന്യമില്ല. അവർക്ക് ഇതിനെക്കുറിച്ചും അധികം ഉള്ള ധാരണയില്ല. ഈ രാധാകുണ്ഡത്തെ ശ്രേഷ്ഠമായി കാണുന്നുമില്ല. അപ്പൊ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ളവരാണ് അത്രയും, കാരണം പ്രേമഭക്തിയാണ് ഏറ്റവും വലുത്. ശ്രീ സമ്പ്രദായത്തിൽ അവർക്ക് ദാസ്യഭാവം വരെയുള്ളൂ. അതിനു മുകളിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഭഗവാനെ സുഹൃത്തായി കാണാനോ ഭഗവാന്റെ അമ്മയായി കാണാനോ മാധുര്യ രസത്തിൽ കാണാനോ അവർക്ക് പറ്റില്ല. അതാണ് മറ്റ് സമ്പ്രദായത്തിലുള്ളതും നമ്മുടെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിന്. അപ്പൊ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലാണ് ഭഗവാൻ അത്ര ഇന്റിമേറ്റ് ആയിട്ട് ഭഗവാനെ സേവ ചെയ്യാൻ സാധിക്കുന്നത്. അതല്ലേ നമ്മള് ഭക്തിരസാമൃത സിന്ധു ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലായല്ലേ. നമ്മൾ ആ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ഈ പറഞ്ഞ 4 ടൈപ്പ് മുക്തി, സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാർഷ്ടി, ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. നിത്യം ഭഗവത് സേവനം ചെയ്യാൻ പറ്റണം. എപ്പോഴും ഭഗവാനോടുള്ള സ്നേഹം മനസ്സിൽ കവിഞ്ഞൊഴുകണം. അത് മാത്രമേ ശുദ്ധ ഭക്തന്മാർ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തില് ഉള്ള പ്രത്യേകത. അതാണ് ഏറ്റവും ഉയർന്ന രീതിയിൽ ഭഗവത് സേവനം ചെയ്യുന്ന ഭക്തന്മാരുള്ളത്. അതുകൊണ്ടാണ് രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാർ, നമ്മളെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഡിസൈപ്പിൾ, ഗുരു ശിഷ്യ പരമ്പരയിൽ വരുന്നതാണ്.
അപ്പൊ ആ ഗുരുശിശു പരമ്പരയിൽ വരുന്നവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലമാണ് രാധാകുണ്ടം.